സോ ഗൈസ് ഇന്ന് നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ മീൻമുട്ടി വാട്ടർഫാൾസ് ആണ്. അപ്പോൾ ഗുഡ് മോർണിംഗ് ബ്യൂട്ടിഫുൾ ദിസ് മിനി ആൾസോ വിത്ത് അനദർ വീഡിയോ. സോ എല്ലാവരും എങ്ങനെ സുഖമായിരിക്കുന്നു? ഞാൻ ഫുൾ ഓൺ മജയായിട്ടിരുന്നു. അപ്പോൾ നല്ല ലേറ്റായി, ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പെട്ടെന്ന് മറന്നുപോയി. അതുകൊണ്ട് ഷിബിന്ദു അവിടെ റോഡിന്റെ മധ്യത്ത് വണ്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ പോവാം. മീൻമുട്ടി വാട്ടർഫാൾസ് ഇത്തിരി താഴെ പോകണം. എന്താ ഇവിടെ ചെറിയൊരു വ്യൂ ആണെങ്കിൽ കാണിച്ചു തരാം. താഴെ പോയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും ബെറ്റർ. ഇവിടെ നിന്നല്ല, അവിടെ കുളിക്കുന്ന സ്ഥലമാണ്. അവിടെ പോയി ഷൂട്ട് ചെയ്യണത് എനിക്ക് തോന്നുന്നില്ല നല്ലൊരു പരിപാടിയാണ്. കാരണം അടി കിട്ടാൻ ചാൻസ് ഉണ്ട്. അവരാൾക്കാർ കുളിച്ചോണ്ടിരിക്കണല്ലേ. അവിടെ ഞാൻ കാണിക്കുന്നില്ല, അവിടെ ആൾക്കാർ കുളിച്ചോണ്ടിരിക്കുന്നു. ഓക്കെ, നമുക്ക് താഴെ പോവാം. കുറെ സിനിമാറ്റിക്സ് ഒക്കെ എടുത്തായിരുന്നു, അത് റോള് ചെയ്യാം. താഴെ ഉണ്ട് സ്പോട്ട്. അതിലേ അല്ല, ഇതിലേ. എനിക്ക് അറിഞ്ഞൂടെ കൈസ്, എനിക്ക് പേടിയാണ്. അവൻ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. നീ വാടാ ചെക്ക. സോ ഇതാണ് ഇപ്പോഴത്തെ വ്യൂ. കുറച്ച് ആൾക്കാർ വന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഫോട്ടോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വണ്ടിയിലൊക്കെ ആൾക്കാർ പോയി വീഡിയോ എടുക്കണ്ട. അതാണ് നമ്മൾ റിസ്ക് എടുക്കണ്ട. ബാപ്പു ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. അല്ല, മേളിൽ പോയിട്ട് പ്രോപ്പറായിട്ട് ഇവിടെ കൂടെ പോയി. ഓക്കെ ഓക്കെ. നനഞ്ഞൊരു പരിവ് പോയി കാണണ്ടേ. ഫുൾ നനഞ്ഞ് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഫുള്ളും നനഞ്ഞ്. ഗൈസ് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അത്യാവശ്യം സിനിമാറ്റിക്സും കാര്യങ്ങളൊക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ സിനിമാറ്റിക്സ് ഒക്കെ എടുക്കാൻ നോക്കി. പിന്നെ കുറേ കല്ലും പാറയൊക്കെ ഇരുന്നുകൊണ്ട് കറക്റ്റ് എടുക്കാൻ പറ്റിയില്ല. ഒരേന്ന് കഴിച്ച് ഞാൻ ഫുള്ള് നനഞ്ഞ് പോകുന്ന ഒരു പരിവായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ഇഷ്ടം നിങ്ങൾ ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണം. നിങ്ങൾ ഇടിക്കുക പിടിക്കുക എന്തോ ചെയ്യും. ബട്ട് സബ്സ്ക്രൈബിൻ്റെ ബട്ടൺ റെഡ് മാറി ഗ്രേ ആണ്. അപ്പോൾ നാളെ വേറെ ഒരു വീഡിയോ ആയിട്ട് കാണാം. ടേക്ക് ഇറ്റ് ഈസി.